സീഡിറ്റിന് പിന്നാലെ മത്സ്യഫെഡിലും താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ ശുപാർശ. 90 പേരെ സ്ഥിരപ്പെടുത്താനുള്ള മാനേജിംഗ് ഡയറക്ടറുടെ ശുപാർശ അടുത്ത മന്ത്രിസഭായോഗം പരിഗണിക്കും. വ്യാപകമായ എതിർപ്പ് ഉയരുമ്പോഴും താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കം സജീവമാക്കുകയാണ് സർക്കാർ. മത്സ്യഫെഡിൽ 90 പേരെ സ്ഥിരപ്പെടുത്തുവാനുള്ള MDയുടെ ശുപാർശയാണ് ഇത്. 10 വർഷം പൂർത്തിയാക്കിയവരെ സ്ഥിരപ്പെടുത്തുവാനുള്ള ഈ തീരുമാനത്തിനും സർക്കാർ കൂട്ടുപിടിക്കുന്നത് ഉമാദേവി കേസാണ്. 1995 മത്സ്യഫെഡിലെ നിയമനം PSC വിട്ടത്. എന്നാൽ അതിനുശേഷം സ്ഥിരം നിയമനം കാര്യമായി നടത്തിയിട്ടില്ലെന്ന് വ്യക്തമാക്കിയാണ് 90 പേരെ സ്ഥിരപ്പെടുത്താൻ മാനേജിംഗ് ഡയറക്ടർ ശുപാർശ ചെയ്തത്. 562 തസ്തികകളാണ് സ്ഥാപനത്തിലുള്ളത്. ഇതിൽ 214 സ്ഥിരം ജീവനക്കാർ മാത്രമാണ് ഉള്ളതെന്നാണ് MDയുടെ വാദം. PSC ലിസ്റ്റ് നിലവിലുള്ളപ്പോഴാണ് ഈ നീക്കം. ഇതിനെതിരെ റാങ്ക് ഹോൾഡർമാർ കോടതിയെ സമീപിച്ചു. PSC റാങ്ക് ഹോൾഡർമാരുടെ പരാതി കൂടി പരിഗണിച്ചാകണം താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തേണ്ടതെന്നായിരുന്നു കോടതി നിർദ്ദേശം. താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തിയാലും ഒഴിവുണ്ട് എന്നാണ് മാനേജിംഗ് ഡയറക്ടർ വിശദീകരിച്ചിരിക്കുന്നത്. ഏതായാലും കോടതി ഉത്തരവും PSC റാങ്ക് ലിസ്റ്റും നോക്കുകുത്തിയാക്കി 90 പേരെ നിയമിക്കുവാനുള്ള മത്സ്യഫെഡ് മാനേജിംഗ് ഡയറക്ടറുടെ ശുപാർശ അടുത്ത മന്ത്രിസഭായോഗം പരിഗണിക്കുമെന്നാണ് വിവരം. തിരുവനന്തപുരത്ത് നിന്ന് സജിത് കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്.